നമസ്കാരം. റിഹാനയും ഗ്രേറ്റ തുൻബർഗും ഒക്കെ കർഷക സമരത്തെ അനുകൂലിച്ച് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. സംഘികൾ ഇന്ന് കുരുവെട്ടി ചാവുവിന്. അതെന്തിനാണ് സംഘികൾ കുരുവെട്ടി ചാവുന്നത്? എന്തിനാന്നോ, ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള ആളുകളിൽപ്പെട്ടവരാണ് ഇവരൊക്കെ. അവരുടെ ഓരോ ട്വീറ്റും കോടികളാണ് വായിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർഷക സമരത്തെയും ഇന്ത്യൻ സർക്കാരിനെയും പറ്റിയുള്ള അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് തന്നെ നിശ്ചയിക്കാൻ അവർക്ക് പറ്റും. ഇവരൊക്കെ പറയുന്നത് പോലാണ് പൊതുസമൂഹം ചിന്തിക്കുന്നത്. ലോകവിവരം ഇല്ലെങ്കിൽ വാമൂടി മിണ്ടാതിരിയടാ സംഘി. ഓഹോ, അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങളല്ലേ. ഈ സ്വാധീനം എന്ന് പറഞ്ഞത് ഫോർബ്സ് പട്ടികയിലെ സ്ഥാനവും ട്വിറ്റർ ഫോളോവിങ്ങും ഒക്കെ ആവുമല്ലേ. അതെ അതെ, അതാണല്ലോ. അതേടാ സംഘി, ലോകത്തെ ഏറ്റവും ശക്തരായ 100 സ്ത്രീകളുടെ ഫോർബ്സ് മാസികയിൽ 69 സ്ഥാനത്തുള്ള ആളാണ് റിഹാന. 101 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട് ട്വിറ്ററിൽ. ഗ്രേറ്റ അതേ പട്ടികയിൽ 100 സ്ഥാനത്തുണ്ട്. ടൈം പേഴ്സൺ ഓഫ് ദി ഇയർ ആയിരുന്നു 2019. ഈ വർഷത്തെ നോബൽ സമ്മാനത്തിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ചെറിയ കളിയാണെന്ന് കരുതിയോ? ഓ, ഭയങ്കരം തന്നെ കേട്ടോ. ഫോർബ്സിൻ്റെ ശക്തരായ 100 സ്ത്രീകളുടെ പട്ടികയിൽ 69 സ്ഥാനത്തും 100 സ്ഥാനത്തുമൊക്കെ വരുന്നത് തീർച്ചയായും വലിയ കാര്യം എന്നാണ്. പക്ഷേ അപ്പോഴും ഒരു പ്രശ്നമുണ്ടല്ലോ. അതേ ഫോർബ്സ് മാസികയിൽ 41 സ്ഥാനത്തുള്ള ആൾ ആരാണെന്നറിയാമോ? നമ്മുടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ. അപ്പോൾ 41 വലുത്, 69 100 വലുത്. ഈ സംഖ്യാ എണ്ണം കൊണ്ട് 69 100 ഒക്കെ ആയിരിക്കും വലുത്. പക്ഷേ സ്ഥാനം കൊണ്ട് 41 വലുത്. അപ്പോൾ ഇവരെക്കാൾ ശക്തിയും സ്വാധീനവും ലോകത്ത് നിർമ്മലാജിക്ക് തന്നെയല്ലേ? അവരൊരു മറു ട്വീറ്റ് ഇട്ടാൽ പ്രശ്നം തീർന്നില്ലേ? പിന്നെ ഈ ഫോർബ്സിൻ്റെ തന്നെ ലോകത്തെ ഏറ്റവും ശക്തരായ 10 വ്യക്തികളുടെ പട്ടികയിൽ വേറൊരു ഇന്ത്യക്കാരനും ഉണ്ട്. പറഞ്ഞാൽ അറിയും, പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 9 സ്ഥാനത്താണ് മോദി. ഈ 9 എവിടെ കിടക്കുന്നു, 69 എവിടെ കിടക്കുന്നു, 100 എവിടെ കിടക്കുന്നു? സ്ത്രീകളുടെയോ പുരുഷന്മാരുടെയോ പ്രത്യേക ലിസ്റ്റിലെ സ്ഥാനമല്ല. സ്ത്രീ പുരുഷ ഭേദമന്യേ ലോകത്തെ ഏറ്റവും പവർഫുള്ളായ വ്യക്തികൾ എന്ന യൂണിസെക്സ് ലിസ്റ്റിലെ സ്ഥാനമാണ്. ടൈം പേഴ്സൺ ഓഫ് ദി ഇയർ സ്ഥാനമാണെങ്കിൽ ആ സീനൊക്കെ 2016 തന്നെ വിട്ടതാണ് മോദി. അക്കൊല്ലം ടൈം നടത്തിയ ഓൺലൈൻ പോളിൽ ബറാക് ഒബാമയും ഡൊണാൾഡ് ട്രംപിനെയും ഹിലാരി ക്ലിന്റനെയും മാർക്ക് സുക്കർബർഗിനെയും വരെ മറികടന്ന് 18% പിന്തുണയോടെയാണ് പോപ്പുലർ വോട്ട് നേടിയത്. ആരായിരുന്നു അറിയാമോ? ഈ നരേന്ദ്ര ദാമോദർ ദാസ് മോദി. ട്വിറ്റർ ഫോളോവിംഗ് ആണെങ്കിൽ നിലവിൽ ലോകത്ത് ഏറ്റവും അധികം ആളുകൾ പിന്തുടരുന്ന ആക്റ്റീവ് പൊളിറ്റീഷ്യൻ മോദിയാണ്. ഏറ്റവും അധികം ആളുകൾ പിന്തുടരുന്ന രാഷ്ട്രത്തലവനും മോദിയാണ്. 65 മില്യൺ ഫോളോവേഴ്സാണ്. അത് പോപ്പ് മ്യൂസിക്കിനോടും ഹിപ്പ് ഹോപ്പിനോടും സിനിമയോടും ഫാഷനോടും ഒക്കെയുള്ള ഭ്രമം കൊണ്ട് ഫോളോ ചെയ്തിട്ട് ഇടയ്ക്ക് പെയ്ഡ് പ്രൊമോഷണൽ ട്വീറ്റായി വരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്ക്രോൾ ചെയ്ത് വിടുന്നതുമല്ല. രാഷ്ട്രീയത്തിലുള്ള താല്പര്യം കൊണ്ട് തന്നെ പിന്തുടരുന്ന പൊളിറ്റിക്കൽ ഫോളോവേഴ്സാണ്. അദ്ദേഹത്തിനാവില്ലേ അപ്പോൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ കൂടുതൽ രാഷ്ട്രീയ സ്വാധീനം? നിങ്ങളുടെ ഒരു ലോജിക്ക് വെച്ചിട്ട് അദ്ദേഹത്തിനായിരിക്കണമല്ലോ കൂടുതൽ സ്വാധീനം. അതിലും തീരെ കുറവല്ലാതെ തന്നെ നിർമ്മലാജിക്ക് ആവണമല്ലോ സ്വാധീനം. 3 ഫാം ബില്ലുകൾ മുഴുവനായി വായിച്ചെങ്കിലും നോക്കിയിട്ടാണോ ഇപ്പറയുന്ന റിഹാനയും ഗ്രേറ്റയും ഒക്കെ അതിനെതിരായ സമരത്തെ പിന്തുണയ്ക്കുന്നത് എന്ന് രാഷ്ട്രീയം ഗൗരവമായി നിരീക്ഷിക്കുന്ന കോമൺ സെൻസുള്ള ആരെങ്കിലും വിശ്വസിക്കാനെങ്കിലും പോകുന്നുണ്ടോ? അങ്ങനെ ഇരിക്കെ അവർ പറയുന്നതാണോ, അതോ ആ ബില്ലുകൾ നിർമ്മിച്ചു സഭയിൽ അവതരിപ്പിച്ച് പാസ്സാക്കിയെടുത്ത സർക്കാരിൻ്റെ തലവൻ പറയുന്നതാണോ ലോകത്തിൻ്റെ ആ വിഷയത്തിലുള്ള കാഴ്ചപ്പാട് നിർണ്ണയിക്കുക? മോദിജി ഒരു മറു ട്വീറ്റ് ചെയ്താൽ പ്രശ്നം തീർന്നില്ലേ? ഓ, പിന്നെ ഈ ഫോർബ്സ് ലിസ്റ്റിലെ സ്ഥാനവും ടൈം പുരസ്കാരവും ട്വിറ്റർ ഫോളോയിങ്ങും ഒന്നുമല്ല കാര്യം. അതൊന്നും ലോകത്തുള്ള സ്വാധീനമല്ല കാണിക്കുന്നത്. ഇതൊക്കെ കൊടുക്കുന്ന ഏജൻസികൾ മേലുള്ള രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനമാണ്. പ്രൊഫഷണൽ PR ബ്രോക്കർമാരുടെ സഹായവും ബഹുരാഷ്ട്ര കോർപ്പറേറ്റ് കുത്തുകളുടെ പിൻബലവും ഉള്ള ആർക്കും ഇത്തരം ലിസ്റ്റുകളിലൊക്കെ കയറിക്കൂടാം. അത്തരം അന്താരാഷ്ട്ര ബഹുമതികളൊന്നും തദ്ദേശീയ യാഥാർത്ഥ്യങ്ങളെ റദ്ദ് ചെയ്യുന്നില്ല. ട്വിറ്റർ എന്ന സാങ്കല്പിക ലോകത്തെ ഫാൻ ഫോളോയിങ് യഥാർത്ഥ ലോകത്തെ ബഹുജന സമിതിയുടെ അടയാളവും ആവുന്നില്ല. ഓക്കെ, ഈ ഇപ്പം ലാസ്റ്റ് ഞാൻ പറഞ്ഞത്, ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങളെ അവർ പ്രതിരോധിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളാണ്. ആദ്യം ഇടത് ലിബറലുകളും അല്ലെങ്കിൽ മോദി വിരുദ്ധരും ആദ്യം അവർ പറഞ്ഞു വെക്കുന്നു ഈ റിഹാനയ്ക്കും അവർക്കും ഇവർക്കുമൊക്കെ ഭയങ്കര സ്വാധീനമാണ്, ട്വിറ്ററിൽ അങ്ങനെയാണ്, ഫോർബ്സ് മാഗസിനിൽ അങ്ങനെയാണ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിനെ സംഖ്യകൾ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അവരെക്കോളിൽ മുകളിൽ സ്വാധീനമുള്ളവരാണ് നിർമ്മല സീതാരാമനും മോദി എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരുടനെ പ്ലേറ്റ് മാറ്റി. ഓ, ഈ ട്വിറ്ററും അല്ലെങ്കിൽ ഫോർബ്സ് മാസികയൊക്കെയാണോ ഇതൊക്കെ പറയുന്നതും തിരുത്തി പറയുന്നതും? ഈ ടീം തന്നെയാണ്. ശരി,
ഫോർബ്സും ട്വിറ്ററും പോയേ എങ്കിൽ പിന്നെ നോബൽ എടുക്കാം. ഈ വർഷത്തെ ലോവർ സമ്മാനത്തിന് അർഹരായവരെ പറ്റിയുള്ള ചർച്ചകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരും ശക്തമായി ഉയരുന്നുണ്ട്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ വർഷം മെയ് മുതൽ തന്നെ മോഡി ഫോർ നോബൽ പീസ് പ്രൈസ് എന്ന ചർച്ച സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. 2018 സിയോൾ പീസ് പ്രൈസ് സമ്മാനിക്കപ്പെട്ടത് മോദിക്കായിരുന്നു എന്നോർക്കണം. ഇതുവരെ സിയോൾ പീസ് പ്രൈസ് നേടിയ 14 പേരിൽ 4 പേരും പിന്നീട് നോബൽ പീസ് പ്രൈസും നേടിയിട്ടുണ്ട്. 2020 മുതൽ ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായ കോവിഡ് പാൻഡമിക്കിനെ നേരിടുന്നതിൽ ഇന്ത്യ ഉയർത്തിയ മാതൃക ലോകമൊന്നാകെ അംഗീകരിക്കപ്പെട്ടതാണ്. 2020 മാർച്ച് മാസത്തിൽ PPE കിറ്റുകൾ പോലും ഇറക്കുമതി ചെയ്യേണ്ട അവസ്ഥയിലായിരുന്ന രാജ്യം വെറും 10 മാസം കൊണ്ട് കൊറോണ വാക്സിൻ ലോകത്തിലേക്ക് മുഴുവൻ കയറ്റി അയക്കുന്ന വിശ്വനായകരായി മാറിയത് ചരിത്രമാണ്. സ്വന്തം പ്രതിരോധം മാത്രമല്ല, സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളുടെ മുഴുവൻ കോവിഡ് പ്രതിരോധത്തിൻ്റെയും നായകത്വം കൂടി ഏറ്റെടുത്തത് ഇന്ത്യയായിരുന്നു. സാർക്ക് COVID-19 എമർജൻസി ഫണ്ട് രൂപീകരിച്ചതും അതിൻ്റെ ആകെ $21 മില്യൺ ഫണ്ടിൽ $10 മില്യൺ സംഭാവന ചെയ്തതും ഇന്ത്യയാണ്. ഇപ്പോൾ 92 ലോകരാജ്യങ്ങൾക്ക് കോവിഡ് വാക്സിൻ നൽകുന്നതും മോദി ഭരിക്കുന്ന ഇന്ത്യ മഹാരാജ്യം തന്നെയാണ്. മോദിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ദിവസവും ഓരോ രാഷ്ട്രത്തലവന്മാർ ട്വീറ്റ് ചെയ്യുന്നുണ്ട്. വാക്സിൻ ഡിപ്ലോമസി എന്ന നയതന്ത്ര സമൂഹവും വാക്സിൻ മൈത്രി എന്ന് നമ്മളും വിളിക്കുന്ന ആ പദ്ധതി വഴി 15 ലേറെ രാജ്യങ്ങളിൽ ഇതിനകം നമ്മൾ വാക്സിൻ എത്തിച്ച് നൽകിക്കഴിഞ്ഞു. പാകിസ്ഥാന് പോലും വാക്സിൻ നൽകാനുള്ള സന്നദ്ധത ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ഇതാണ് അന്താരാഷ്ട്ര സമൂഹം ചർച്ച ചെയ്യുന്ന ഇന്ത്യൻ വാർത്ത. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തലവൻ പോലും ഇന്ത്യക്കും മോദിക്കും നന്ദി പറഞ്ഞത് ആ ചർച്ചയുടെ വ്യാപ്തിയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഈ വർഷത്തെ നോബൽ സമാധാന പുരസ്കാരം ഇന്ത്യയെ പ്രതിനിധീകരിച്ചു മോദി വാങ്ങിയാലും ഒട്ടും അത്ഭുതപ്പെടേണ്ട. ഓ, പിന്നെ നോബൽ നിർണയ സമിതി വലിയ പുണ്യവാളന്മാരാണല്ലോ. അതിൽ കൃത്യമായ സാമ്രാജ്യത്വ താല്പര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ആർക്കാണ് അറിയാത്തത്? സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വെറും അഹിംസ കൊണ്ട് മുട്ടുകുത്തിച്ച ഗാന്ധിക്ക് നൽകാത്തതും 7 രാജ്യങ്ങൾ ബോംബിടാൻ ഉത്തരവ് കൊടുത്ത ഒബാമയ്ക്ക് നൽകിയതുമാണല്ലോ ഈ സമാധാന നോബൽ. അതുകൊണ്ടൊന്നും മോദി വിശുദ്ധനാവുമെന്ന് കരുതേണ്ട. അറേബ്യയിലെ മുഴുവൻ സുഗന്ധ തൈലങ്ങൾ കൊണ്ട് കഴിയാലും. പ്ലേറ്റ് മാറ്റിയേ, അവർ പ്ലേറ്റ് മാറ്റി. ഈ ഇടത് ലിബറലുകളും സുഡാപ്പികളും എന്താ കമ്മികളും ഒക്കെ വീണ്ടും പ്ലേറ്റ് മാറ്റിയേ. അവർക്ക് ഇനിയിപ്പോൾ മോദിക്ക് നോവൽ കിട്ടിയാലും അവരടിച്ചിറക്കാൻ പോകുന്ന ക്യാപ്സൂൾ ഇതായിരിക്കും. അവർ തന്നെയാണ് ആദ്യം പറയുന്നത് ആ നോവൽ നോവൽ പ്രൈസ് കിട്ടിയവർ അങ്ങനെ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ഫോക്സ് മാസികയിൽ ഇത്ര സ്ഥാനമുള്ളവർ അങ്ങനെ പറഞ്ഞല്ലോ, ട്വിറ്ററിൽ ഇത്രയും ഫോളോവേഴ്സ് ഉള്ളവർ അങ്ങനെ പറഞ്ഞല്ലോ. അതിന് മറുപാത ഉന്നയിക്കുമ്പോൾ അതൊന്നും കൊള്ളില്ല, അതങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ. എന്തൊരു തൊലിക്കെട്ടിയാണ് ഇവറ്റവൾക്ക്. കാണ്ടാമൃഗം പോലും തോറ്റുവോ? ഇപ്പൊ നോവലും നോവൽ സമ്മാനം കാര്യമല്ല. അപ്പൊ എന്തായിരുന്നു സഖാക്കൾ ഇത്ര നാളും പറഞ്ഞു വന്നത്? ആ, റിഹാനയും ഗ്രേറ്റയും അവരുടെ ഫോർബ്സ് റാങ്ക്, ടൈം പുരസ്കാരം, ട്വിറ്റർ ഫോളോയിങ്, അന്താരാഷ്ട്ര സ്വാധീനം, അതല്ലേ ഇന്ത്യക്കും ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കും ഉള്ള അന്താരാഷ്ട്ര സ്വാധീനത്തിന്റെ ഒരു ചെറിയ വിവരണമാണ് തന്ന്. തൃപ്തിയായി കാണുമല്ലോ. ഇന്ത്യയിലെ കർഷക സമരത്തെ പറ്റി പറയുമ്പോൾ ഇന്ത്യയിൽ നിൽക്കു സംഘി ഉടനെ അന്താരാഷ്ട്രത്തിലേക്ക് ഓടിപ്പോവല്ലേ എന്ന് അടുത്ത ക്യാപ്സൂൾ. ഇടോ ഊവേ, ഈ അന്താരാഷ്ട്രത്തിലേക്ക് ഓടിപ്പോയത് നമ്മളൊന്നുമല്ല, നിങ്ങളല്ലേ പറഞ്ഞ റിഹാനെ അങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് മിയാ കാലിയബയൊക്കെ എന്തോ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്, അതും പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ അവർ. അതിലൊന്നും വലിയ അത്ഭുതമല്ല. ഇവിടെ രശ്മി നായർ നേരിട്ട് പോയിരുന്നു സമരത്തിന്. പിന്നെ നമ്മുടെ കേരളത്തിൽ മൊത്തം പ്രശസ്തയായ ബിന്ദുമണി പോയിരുന്നു. ഒരു തലപ്പ സിക്ക് തലപ്പൊക്കെ വെച്ചിട്ട് സമരക്കാർക്ക് പിന്തുണയൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അവരുടെ ഒരു കൂടിയ ഗ്രേഡല്ലേ ഈ മിയാ കാലിബ എന്നൊക്കെ പറയുന്നത്. ഈ പ്രശസ്തിയുടെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത്. ഇനി അവസാനത്ത് അറ്റക്കായ്ക്കായിട്ടുള്ള ക്യാപ്സൂളാണ്. അത് ഈ ക്യാപ്സൂളിൻ്റെ എണ്ണം തീരാനൊന്നും പോകുന്നില്ല. എന്നാലും അവർ ലാസ്റ്റ് അറ്റക്കായ്, ഇതെല്ലാം തേഞ്ഞ് കഴിയുമ്പോൾ ലാസ്റ്റായിട്ട് പറയുന്നത്. ഡൽഹിയിൽ എന്ത് സംഭവിച്ചു? പഞ്ചാബിലും ഹരിയാനയിലും എന്ത് സംഭവിച്ചു? കേരളത്തിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു? ഉത്തരം പറയേണ്ട സംഖ്യ, ഉത്തരം പറയേണ്ട സംഖ്യ. എന്താ എന്തിനൊക്കെയാണ് ഇനി ഉത്തരം പറയേണ്ടത്? നിങ്ങൾ തന്നെ ചോദിക്കുന്നു, നിങ്ങൾ തന്നെ ഉത്തരങ്ങൾ കണ്ടുപിടിക്കുന്നു, അതിന് മറുപടി നമ്മൾ പറയുമ്പോൾ നിങ്ങൾ അടുത്ത സ്റ്റെപ്പ് പിടിക്കുന്നു. സകല ക്യാപ്സൂളുകളും തേഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഇവർക്ക് അവസാനത്തെ ഒരു ക്യാപ്സൂൾ ഉണ്ട്. അവരെല്ലാ കാലത്തും ഉപയോഗിക്കുന്നതാണ്. സംഗി, ചാണക, ഗുജറാത്ത്, ഗോത്ര, ഫ്രൂണം, കുന്തം, കുടച്ചക്കറം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ അഭ്യാസങ്ങൾ വെച്ചിട്ട് ലാസ്റ്റ് ഓടിത്തള്ളിക്കളയും. എന്താ പറയുക? വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.